നെട്ടൂർ വിമലഹൃദയ ദേവാലയത്തിന്റെ തിരുനാൾ ദിനം കാരുണ്യത്തിന്റെ ദിനമായി മാറി. ജൂബിലി ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുന്ന ദിനം കൂടിയായി ആഗോള കാത്തോലിക്ക സഭ 2025 ക്രിസ്തു ജയന്തി ജൂബിലി വർഷമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി വരാപ്പുഴ അതിരൂപത മെത്രോപൊളിത്ത റവറൻഡ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് ജൂബിലി വർഷത്തിൽ അതിരൂപതയിൽ നടത്തപ്പെടുന്ന വിവിധ പരിപാടികൾക്കൊപ്പം ഓരോ ഇടവകയിലും ഏറ്റവും നിർധനരായ ഒരു കുടുംബത്തിന് ഒരു വീട് ജൂബിലി ഭവനം നിർമ്മിച്ചു നൽകണമെന്ന തന്റെ ഇടയ സന്ദേശത്തിലൂടെ ആഹ്വാനം ചെയ്തതിന്റെ ഭാഗമായി നെട്ടൂർ വിമലഹൃദയ മാതാ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളുടെയും ഈ വർഷത്തെ മധ്യസ്ഥ തിരുനാൾ പ്രസിദ്ധിമാരുടെയും സഹകരണത്തോട് നിർമ്മിച്ച ജൂബിലി ഭവനം പൂർത്തീകരിച്ച് താക്കോൽദാനം കൈമാറുന്ന ചടങ്ങ് അഭിവന്യ പിതാവ് വരാപ്പുഴ അതിരൂപത മെത്രോപൊളിത്ത റവറൻഡ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ അവറുകൾ മത്സ്യത്തൊഴിലാളിയായ ശ്രീ പത്രോസിനെ നൽകി മഹനീയ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. നിർബന്ധിക്കായി ആദ്യ സംഭാവനയാണ് ഞാൻ സ്വീകരിച്ചത്. നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഒരു മുൻകൈ എടുക്കാൻ വിചാരിച്ചത് ശ്രീ ജോസി മട്ടന്നൽ കൺവീനറായിട്ടുള്ള ഇടവക സമിതിയും ഉടമ്പടിയോ കേന്ദ്ര സമിതി എക്സിക്യൂട്ടീവ്സും ബ്ലോക്ക് ലീഡേഴ്സും വൈഖാരന്മാരും ഉൾപ്പെട്ട 23 അംഗ കമ്മിറ്റിയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. അവരെല്ലാവരെയും പ്രത്യേകം നന്ദിയോടുകൂടി ഓർക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇടവകാംഗങ്ങളുടെ നിസ്വാർത്ഥമായ സഹകരണമുണ്ടായിരുന്നു. ഓരോ ഇടവക അംഗത്തിൻ്റെയും ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടായിരുന്നതുകൊണ്ടാണ് നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പൂർത്തിയാക്കുവാനായിട്ട് സാധിച്ചു. എല്ലാ ഇടവകാംഗങ്ങൾക്കും ഈ സംരംഭവുമായി സഹകരിച്ച എല്ലാവർക്കും ദൈവം നന്ദി പ്രകാശിപ്പിക്കുന്നു. നമ്മുടെ ഇടവകാംഗമായ എഞ്ചിനീയർ ശ്രീ ജോഷി ജോർജ് നെടുമ്പറമ്പിലാണ് ഇതിൻ്റെ പ്ലാനും മറ്റ് സർക്കാർ അനുമതികളുമൊക്കെ നമുക്ക് നേടി നൽകിയത്. അതുപോലെ തന്നെ കേരള ഇടവകാംഗമായ ശ്രീ സേവ്യർ ചക്കാലക്കലാണ് ഭവന നിർമ്മാണത്തിൻ്റെ കോൺട്രാക്ട് ഏറ്റെടുക്കുകയും സമയബന്ധിതമായി നമുക്ക് അത് പൂർത്തിയാക്കി തരികയും ചെയ്തത്. ഒരു പ്രത്യേകം അഭിനന്ദിക്കുന്നു, നന്ദി പറയുന്നു. ഈ ആഗമന കാലത്തിൻ്റെ ആരംഭത്തിൽ അഭിവന്യ പിതാവ് നൽകിയ ലേഖനത്തിൽ ഈ ജൂബിലി വർഷത്തിൽ തന്നെ ഒരു കാര്യം കൂടി ചെയ്യുവാനായിട്ട് പിതാവ് ആവശ്യപ്പെട്ടിരുന്നു. ജൂബിലി ഭവനം പോലെ തന്നെ ഒരു ജൂബിലി ദേവാലയവും പണിയുക. അതിനുവേണ്ടി അഭിവന്യ പിതാവ് തിരഞ്ഞെടുത്തത് വൈദികതയിലെ മാലിപ്പുറത്തുള്ള സെൻറ്റ് ജോസഫ് ദേവാലയമാണ്. വളരെ ജീർണാവസ്ഥയിലായിരിക്കുന്ന ഒരു ദേവാലയമാണ്. അവിടെയുള്ള ആളുകൾ വളരെ നിർധനരാണ്. അവർക്ക് തന്നെ ഒരു ദേവാലയം പണിയുവാനായിട്ട് സാധിക്കാത്തതുകൊണ്ട് അഭിവന്യ പിതാവ് ഈ ജൂബിലി വർഷത്തിൽ എല്ലാ അതിരൂപത മക്കളുടെയും സഹകരണത്തോടുകൂടെ ഒരു ജൂബിലി ദേവാലയവും ജൂബിലിയോടനുബന്ധിച്ച് നിർമ്മിക്കുവാനായിട്ടാണ് ആവശ്യപ്പെട്ടത്. അതിൻ്റെ കല്ലുകൾ കർമ്മം അഭിവന്യ പിതാവ് കഴിഞ്ഞ ദിവസം നിർവഹിക്കുകയുണ്ടായി. ഈ ജൂബിലി ദേവാലയ നിർമ്മാണത്തിലേക്ക് നമ്മുടെ ഇടവകയിൽ നിന്നുമുള്ള ഒരു കോൺട്രിബ്യൂഷനും ഈ അവസരം നമ്മൾ അഭിവന്യ പിതാവിനെ ഏൽപ്പിക്കുന്നുണ്ട്. ജൂബിലി ഭവന നിർമ്മാണത്തിനായി സ്വരുക്കൂട്ടിയ ഫണ്ടിൽ ഒരു ഭാഗം അതിനായി മാറ്റിവയ്ക്കുവാനായിട്ട് ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ നിർദ്ദേശിക്കുകയും അതനുസരിച്ച് ഇന്ന് 1 ലക്ഷം രൂപ നമ്മൾ
ജൂബിലി ദേവാലയ നിർമ്മാണത്തിനായിട്ട് സമീപത്തിലാവിനെ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. വിവാഹയ്ക്ക് ശേഷം നേതാവ് ഈ ജൂബിലി ഭവനത്തിൻ്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുകയും അതിനുശേഷം ജൂബിലി ദേവാലയത്തിൻ്റെ നമ്മുടെ ഇടവകയിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. ഈ ദിനം ഏറ്റവും മനോഹരമായി തീർക്കുവാനായിട്ട് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സഹായിച്ച എല്ലാവർക്കും സ്നേഹത്തോടുകൂടെ നന്ദി പ്രകാശിപ്പിക്കുന്നു.